ഹായ് ഫ്രണ്ട്സ്, എവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ വീഡിയോ പക്ഷി സ്നേഹികളിലും വളർത്താൻ ആഗ്രഹിക്കുന്നതും തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയുമായ ഒരു ബേഡാണ് പിഞ്ചീസ്. ഇതിൽ സീബ്ര പിഞ്ചീസും ഉണ്ട്, വൈറ്റ് പിഞ്ചീസും ഉണ്ട്. ഏകദേശം 250, 300 അല്ലെങ്കിൽ 400 റേഞ്ച് താഴെ നിൽക്കുന്നതാണ് സീബ്ര പിഞ്ചീസ്, വൈറ്റ് പിഞ്ചീസ്. ഇത് അഡൽട്ടായ ബേഡിൻ്റെ മെയിലിന് ചുണ്ടിൻ്റെ റെഡ് കളറും ഫീമെയിലിന് ഒരു ഓറഞ്ച് കളറും കൂടെ ആയിരിക്കും. അപ്പോൾ തുടക്കക്കാർക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബേഡാണ് പിഞ്ചീസ്. വീഡിയോ ഇഷ്ടപ്പെടാൻ സാധനം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.